ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഹിപ്സ് വ്ളോഗ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓൾ എന്തായാലും എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ പ്ലീസ്. ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒട്ടും തന്നെ നനവില്ലാത്തൊരു ബൗൾ എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് 2 മുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ മുട്ടയുടെ മഞ്ഞ അതിൽ പെടാൻ പാടില്ല. മുട്ടയുടെ മഞ്ഞ പെട്ടാൽ പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അതിനുശേഷം നമുക്ക് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര ഇട്ടെടുത്തിട്ട് അതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി നമുക്ക് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അതിന് കുരുവൊക്കെ പെടും. കുരുവൊന്നും അതിൽ പെടാൻ പാടില്ല. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും പാടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ വാനില എസൻസും പാടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പഞ്ചസാര അലയുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് ആ പാത്രം വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണ്ടോ ഇത് കുക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ മുകളിലേക്ക് അത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഈ പാത്രം ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഈ പാത്രം പൊട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനിത് ഈ മിക്സ്ചർ ഒരു സ്റ്റീൽ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. പിന്നെ നമ്മുടെ മിക്സിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് നമ്മൾ കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ ഒരു നൂല് പോലെ വലിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മിക്സറിൻ്റെ സ്റ്റേജ് എത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അർത്ഥം. അതിനുശേഷം നമുക്കൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാർ എടുക്കുമ്പോൾ ഒട്ടും തന്നെ നനവുണ്ടാകാൻ പാടില്ല. നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിപ്പിംഗ് ക്രീം അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ഒരു ബൗളിലും ഒട്ടും തന്നെ നനവുണ്ടാകാൻ പാടില്ല. അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 30 സെക്കൻഡ് അടച്ചെടുത്തിട്ട് വരാം. പിന്നെ അടച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് അതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നില്ല, റിഫൈനഡ് ആയിട്ടുള്ള എല്ലാ ഓയിലും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് നമുക്ക് ഫ്രോസ്റ്റിങ്ങിനും നോസിൽ വർക്കിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനിൽ ഓൾ എന്ന് തന്നെ എനേബിൾ ചെയ്ത്